So in the last class, we discussed about the electric potential. We find the electric potential for a point charge. If you have a point charge, if you have a point charge, say Q, at a point whose position vector is r prime, you have a field point at P, you want to find the potential at P. P has position vector r. The separation vector is denoted by running letter r. You want to find the electric potential at P due to this point charge Q. So potential at R, V of R, R is the field point, R prime is the source point. It is given by 1 by 4 pi epsilon 0 Q divided by R, Q divided by R. It is a scalar quantity. It is a scalar quantity. So, my title is potential due to localized charge distribution. Localized charge distribution. If you have a single point charge, then the potential is given by this expression. Now, if you have more than one point charge, if you have more than one point charge, then the situation is like, you have charges at different places. You know, charges and Q1, Q2, Q3, Q4, etc. You have a field point P here. The potential at P, which is at a distance R from the origin. Q1 is at a distance R1 prime. Q3 is at a distance R3 prime. Q2 is at a distance R2 prime and so on. R1 prime is the position vector. This is the position vector R2 prime. This is the position vector R3 prime. Separation distance is represented here. This is the P equal to running letter R3. What is the total potential? Total potential at R equal to potential due to first charge plus potential due to second charge plus potential due to third charge plus potential due to fourth charge and so on. Four charges are long in the way. But a very important advantage in the way, no need of vector addition. Now, electric field is in the direction of the component of the add here. So, you should vector addition. Simply, you add it. So, the value is 1 by 4 pi epsilon 0 q1 by r1 plus 1 by 4 pi epsilon 0 common q2 by r2 plus q3 by r3 plus q4 by r4. Scalar direction. So, final answer is 1 by 4 pi epsilon 0 sigma I is equal to 1 to 4 qi by ri, where r is the separation. Okay, so this is potential due to a localized discrete charge distribution. Now, if we have a continuous charge distribution, continuous charge distribution. V of R is equal to 1 by 4 pi epsilon 0. Summation and that tomorrow integral. Summation maritan thou integral. Lambda R prime dr prime divided by R. Then on the lambda R prime or another line charge density
line charge density at r prime. R prime is the position of line charge density. Per elemental length is dr prime. Similarly, if you have a surface charge density, V of r is 1 by 4 pi epsilon 0 integral sigma. This surface charge density sigma r prime dA prime area element divided by r. What is sigma r prime or another? Surface charge density. Evade at r alla at r prime anu shraddhikka ketta source irikkuna sthalathana charge density source ennu parananu charge density field point aanu p ennu parana field point ilana v define cheyina appo v of r aanu source irikkunathu ee source point ilana appo r prime aanu. Now if you have a volume charge distribution potential is 1 by 4 pi epsilon 0 integral rho of r prime dv prime divided by r. Avada rho of r prime nu parana endana volume charge density. Okay. Okay. So these are the potential due to continuous charge distribution. Continuous charge distribution. Okay. Clear? നിങ്ങളുടെ ഞാൻ പ്രോബ്ലംസ് ചെയ്യാൻ പറഞ്ഞത് എഴുതിയിരുന്നു. ഇതുവരെയുള്ള കംപ്ലീറ്റ് ആയോ? ഇതുവരെയുള്ളത് കംപ്ലീറ്റ് ആയോ? ചെയ്യുന്ന മനസ്സിലാവുന്നുണ്ടോ? സോ ഹിയർ ഐ കാൻ സമ്മറൈസ് these things as follows. You have three quantities basically. You have three quantities. One is charge density rho. Second one is potential V. Then third one is electric field E. Electric field potential V. So charge density source കാരണം ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ, സോഴ്സ് കാരണം ഉണ്ടാകുന്ന ഫീൽഡ്. ഇത് മൂന്നും ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ കണക്ട് ചെയ്യുന്ന റിലേഷൻസ് എഴുതാം. ഗിവൺ റോ ഹൗ ക്യാൻ യു ഫൈൻഡ് വി എന്നുള്ളത് ഇവിടെ എഴുതാം. ഗിവൺ വി ഹൗ ക്യാൻ യു ഫൈൻഡ് റോ എന്നുള്ളത് ഇവിടെ എഴുതാം. ഗിവൺ റോ ഹൗ ക്യാൻ വി ഫൈൻഡ് ഇ എന്നുള്ളത് ഇവിടെ എഴുതാം. Given E, how can you find rho? Given V, how can we find E? ഇത്തരം റിലേഷൻസ് നമ്മൾ എഴുതുകയാണെങ്കിൽ ഞാൻ ഓരോ ആരോ ഇടാം. ഓരോ റിലേഷനായിട്ട് പറയാം. റോ തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വി കാണാം?
ഇവിടെ എഴുതേണ്ട റിലേഷൻ എന്താ വരിക? പറയൂ. വി ഈക്വൽ ടു വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ഇൻ്റഗ്രൽ റോ ബൈ ആർ ഡി വി. ഇത് ക്ലിയർ? ഇപ്പം നമ്മൾ തൊട്ട് പിന്നെ എഴുതി വെച്ച ഇക്വേഷൻ. ഇനി നിങ്ങൾക്ക് വി ഉണ്ട് എങ്കിൽ റോ എങ്ങനെ കാണാൻ പറ്റും? വിയും റോയും തമ്മിൽ റിലേറ്റ് ചെയ്യുന്ന ഇക്വേഷൻ എന്താണ്? ഡെൽ സ്ക്വയർ വി ഇസ് ഈക്വൽ ടു മൈനസ് റോ ബൈ എപ്സിലോൺ സീറോ. ഇതിനെന്ത് ഇക്വേഷൻ എന്നാണ് വിളിക്കുക? ഡെൽ സ്ക്വയർ വി ഇസ് ഈക്വൽ ടു മൈനസ് റോ ബൈ എപ്സിലോൺ സീറോ. ആ ഇക്വേഷൻ്റെ പേരെന്താണ്? ഇനി വി തന്നിട്ട് ഇലക്ട്രിക് ഫീൽഡ് കാണാനാണെങ്കിൽ യു ഹാവ് ഇ ഇസ് ഈക്വൽ ടു മൈനസ് ഡെൽ വി. തിരിച്ച് ഇലക്ട്രിക് ഫീൽഡ് തന്നിട്ട് പൊട്ടൻഷ്യൽ കാണാനാണെങ്കിൽ വി ഇസ് ഈക്വൽ ടു മൈനസ് ഇൻ്റഗ്രൽ ഇ ഡോട്ട് ഡി ആർ. സിമിലർലി റോ തന്നിട്ട് ഇ കാണാനാണെങ്കിൽ യു ഹാവ് ഇ ഈക്വൽ ടു വൺ ഡിവൈഡഡ് ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ഇൻ്റഗ്രൽ. ബാക്കി എന്താ വരും? റോ ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഇവിടെ വേണം, ആർ ക്യാപ്. ഇപ്പം ഈ വ്യത്യാസം എന്താണ്? ഇലക്ട്രിക് ഫീൽഡ് പൊട്ടൻഷ്യൽ നമ്മളുടെ വ്യത്യാസം ഇത് വെക്ടറാണ്. ഇപ്പം ഇവിടെ ഒരു ആർ ക്യാപ്പും കൂടെ വരും. തിരിച്ച് ഇലക്ട്രിക് ഫീൽഡ് വന്നിട്ട് റോയുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ ഡെൽ ഡോട്ട് ഇ. വട്ട് ഈസ് ഡെൽ ഡോട്ട് ഇ? വട്ട് ഈസ് ഡെൽ ഡോട്ട് ഇ? വട്ട് ഈസ് റോ ബൈ ഡെൽ ഡോട്ട് ഇ. So these are the different relations we studied so far. Potential and equation, electric field and equation, potential and electric field and the bandham, Poisson equation, Gauss law, then electric field and potential and equation. Three relations are the way we electrostatics. Is it clear? നമുക്കുള്ളത് ബൗണ്ടറി കണ്ടീഷൻസ് ആണ്. ഇലക്ട്രോസ്റ്റാറ്റിക് ബൗണ്ടറി കണ്ടീഷൻസ്. ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് പറയാൻ കാരണം നമ്മൾ ഇനി ഒരുപാട് പ്രാവശ്യം ഇത് വീണ്ടും റീവിസിറ്റ് ചെയ്യും. ഇലക്ട്രോ ഡൈനാമിക്സ് വരുമ്പോൾ മാഗ്നെറ്റോസ്റ്റാറ്റിക്സിലൊക്കെ ഇലക്ട്രോസ്റ്റാറ്റിക് ബൗണ്ടറി കണ്ടീഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇലക്ട്രോസ്റ്റാറ്റിക് ബൗണ്ടറി കണ്ടീഷൻസ് എന്ന് പറയുന്നത്, സോ ദിസ് ബേസിക്കലി ഡീൽസ് വിത്ത് the discontinuity of electric field when you cross a boundary. Discontinuity of electric field when you cross a boundary. നിങ്ങൾ ഒരു ബൗണ്ടറി ക്രോസ് ചെയ്യുന്നു, അപ്പോൾ വരുന്ന ഡിസ്കണ്ടിന്യൂറ്റി. അപ്പോൾ അതിൽ ഏറ്റവും ഫസ്റ്റ് കേസ് കൺസിഡർ ചെയ്യാം. സപ്പോസ് യു ഹാവ് അൻ ഇൻഫിനിറ്റ് ഷീറ്റ് ഓഫ് ചാർജ്. സപ്പോസ് യു ഹാവ് അൻ ഇൻഫിനിറ്റ് ഷീറ്റ് ഓഫ് ചാർജ്. ഇങ്ങനെ ഒരു ഷീറ്റ് ഓഫ് വോയിസ് പോയി. ബോർഡ് സ്ട്രക്കാണോ അതോ ബോർഡ് ലൈവായിട്ട് വരുന്നുണ്ടോ? എഴുതണോ? വരുന്നില്ല. ഇപ്പൊ തുടങ്ങിയതേ ഉള്ളോ വോയിസ് ബ്രേക്ക് ആവുന്നു? അതോ ആദ്യം മുതലേ ഉണ്ടോ? ബൗണ്ടറി കണ്ടീഷന്റെ ഹെഡിങ് എഴുതിയ പോലെ തുടങ്ങിയത്. ഒരു മിനിറ്റ്. ഹലോ.
കേൾക്കാമോ? ഇപ്പൊ വോയിസ് ബ്രേക്ക്, വോയിസ് ബ്രേക്ക് ഉണ്ടോ? ഇപ്പൊ വോയിസ് ബ്രേക്ക് ഉണ്ട്. ഓക്കെ, ബോർഡ് കാണാമോ? ഞാനൊരു സർഫസ് വരച്ചിട്ടുണ്ട്. This surface has a surface charge density sigma. Okay, you have a surface which is having a surface charge density sigma. Then my aim is to find the discontinuity of electric field when we cross from bottom to top. നിങ്ങൾ താഴെ ഈ സർഫസിന്റെ താഴെ നിന്ന് മുകളിലേക്ക് പോകുന്ന സമയത്ത് ഇലക്ട്രിക് ഫീൽഡ് ഇങ്ങനെ ഓരോ പോയിന്റിലും മെഷർ ചെയ്ത് പോവുകയാണെങ്കിൽ താഴെ ഈ ഷീറ്റിൻ്റെ താഴെയുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇങ്ങനെ പോയിന്റ് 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 ആഡ് ചെയ്ത് നോക്കി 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 പോയി ഇവിടെ എത്തുന്ന സമയത്ത് ഈ ബാരിയർ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇസ് ദർ എനി ഡിസ്കണ്ടിന്യൂറ്റി, അതാണ് നമുക്കറിയേണ്ടത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ താഴെയുള്ള ഭാഗങ്ങളിലെ കുറേ പോയിന്റിലെ നോക്കിയാൽ കണ്ടിന്യൂസ് ആണ് ഫീൽഡ് എന്ന് നമുക്കറിയാം, മുകളിലുള്ള ഭാഗങ്ങളിലും കണ്ടിന്യൂസ് ആയിരിക്കും. പക്ഷേ ഈ ബൗണ്ടറി ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇസ് ദർ എനി ഡിസ്കണ്ടിന്യൂറ്റി, അതാണ് നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക് ബൗണ്ടറി കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് പറയാനായിട്ട് ഞാൻ മുകളിലുള്ള ഫീൽഡ് അതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം, നോർമൽ കമ്പോണൻറ്റും ടാൻജൻഷ്യൽ കമ്പോണൻറ്റ്. സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള കമ്പോണൻറ്റ്, സർഫസിന് പാരലൽ ആയിട്ടുള്ള കമ്പോണൻറ്റ്. അപ്പോൾ ഞാൻ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള കമ്പോണൻറ്റ് മാത്രമേ ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ദിസ് ഈസ് ഈ പെർപെൻഡിക്കുലർ ബിലോ, താഴെയുള്ളത്. മുകളിൽ വരച്ചിരിക്കുന്നത് ഈ പെർപെൻഡിക്കുലർ എബവ്. ഈ പെർപെൻഡിക്കുലർ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എടുത്ത സർഫസിലെ പോയിന്റിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള, സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഇലക്ട്രിക് ഫീൽഡിന്റെ കമ്പോണന്റ്. പാരലൽ ആയിട്ടുള്ള കമ്പോണന്റിനെ പറ്റി നമ്മൾ അടുത്ത കേസിൽ ഡിസ്കസ് ചെയ്യും. നിങ്ങൾക്ക് ഏത് ഡയറക്ഷനിലുള്ള ഫീൽഡിനെ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്യാം റെക്ടാംഗുലർ കമ്പോണൻസ് എന്നുള്ള ഐഡിയ വെച്ചിട്ട്, ഒന്ന് പാരലൽ കമ്പോണന്റ്, രണ്ട് പെർപെൻഡിക്കുലർ കമ്പോണന്റ്. അതിൽ പെർപെൻഡിക്കുലർ കമ്പോണന്റിനെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഓക്കെ, മുകളിലുള്ളതിനെ ഞാൻ ഈ പെർപെൻഡിക്കുലർ അബോവ് എന്നും താഴെയുള്ളതിനെ ഞാൻ ഈ പെർപെൻഡിക്കുലർ ബിലോ എന്നും വിളിക്കുന്നു. Consider a rectangular box, having very small thickness. Okay, വളരെ ചെറിയ തിക്നെസ് ഉള്ള ഒരു റെക്ടാംഗുലർ ബോക്സ് കൺസിഡർ ചെയ്യാം. ഇതിൻ്റെ താഴെവശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും നോക്കിയാൽ കാണില്ല, അതുപോലെയാണ്. അതായത് ബോട്ടം സൈഡ് ഈ സർഫസിൻ്റെ അടിയിലാണ് വരുന്നത്. ബോട്ടം സൈഡ് സർഫസിൻ്റെ അടിയിലാണ് വരുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഡോട്ടഡ് ലൈൻസ് വരയ്ക്കുകയാണ്. ഇപ്പോൾ ബോട്ടം സൈഡ് സർഫസിൻ്റെ അടിയിൽ ഈ ഒരു ഭാഗം നമുക്ക് ഈ സർഫസിൻ്റെ മുകളിൽ ഭാഗത്തും പകുതി താഴെയായിട്ടാണ്. അതായത് ഈ ബോക്സിന് മൊത്തം 10 സെൻറ്റിമീറ്റർ തിക്നെസ് ഉണ്ടെങ്കിൽ 5 സെൻറ്റിമീറ്റർ സർഫസിൻ്റെ മുകളിൽ നിൽക്കുന്നെങ്കിൽ 5 സെൻറ്റിമീറ്റർ സർഫസിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ബോക്സ് കൺസിഡർ ചെയ്യും. ഓക്കെ, ആ ബോക്സിൻ്റെ ഈ മുകളിലത്തെ ഈ സർഫസ് ഏരിയ എന്ന് പറയുന്നത് എ ആണ്. ഈ ഏരിയ എ ആണ്. തിക്നെസ് എന്ന് പറയുന്നത് എപ്സിലോൺ ആണ്. ബോക്സിൻ്റെ തിക്നെസ് ഇപ്പോൾ കൺസിഡർ എ സർഫസ് ചാർജ് സിഗ്മ. ദ ഇലക്ട്രിക് ഫീൽഡ് at a point above and below can be split into two components. The two components na ezhuthu vare vannarun. ഇത്രയും വരെ ബോർഡ് വന്നു. നെറ്റൊന്ന് മാറ്റി കണക്ട് ചെയ്ത് നോക്കട്ടെ. ഇപ്പൊ കാണാമോ? വോയിസ് ബ്രേക്ക് ഉണ്ടോ? വോയിസിന് ബ്രേക്ക് ഉണ്ടോ?
അപ്പോൾ നമ്മൾ ഏത് ഇലക്ട്രിക് ഫീൽഡിനെ നിങ്ങൾക്ക് രണ്ട് കമ്പോണൻ്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാം, ഒരു പെർപെൻഡിക്കുലർ കമ്പോണൻറ്റും ഒരു പാരലൽ കമ്പോണൻറ്റും. ഓക്കെ, ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യുന്നത് പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് ആണ്. കൺസിഡർ ദ പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് ഈ പെർപെൻഡിക്കുലർ. ഇനി മുകളിലുള്ള വാല്യൂ ആണ് ഈ പെർപെൻഡിക്കുലർ അബോ, താഴെയുള്ള വാല്യൂ ആണ് ഈ പെർപെൻഡിക്കുലർ ബിലോ. ഓക്കെ, ഇൻ ഓർഡർ ടു ഫൈൻഡ് ദ റിലേഷൻ ബിറ്റ്വീൻ ഈ പെർപെൻഡിക്കുലർ അബോ ആൻഡ് ഈ പെർപെൻഡിക്കുലർ ബിലോ, കൺസിഡർ സ്മോൾ പിൽ ബോക്സ്. ഇനിയെന്താ പറയുക, പിൽ ബോക്സ് എന്നാണ് പറയുക, ഓഫ് ഏരിയ എ ആൻഡ് തിക്നെസ് എപ്സിലോൺ. അക്കോർഡിംഗ് ടു ഗോസ് തിയറം, എന്താ ഗോസ് തിയറം പറയുന്നത്? എന്താ ഗോസ് തിയറത്തിന്റെ ഇന്റഗ്രൽ സ്റ്റേറ്റ്മെന്റ്? വാട്ട് ഈസ് ദ ഇന്റഗ്രൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഗോസ് തിയറം? എന്താണ് സിയ ഇന്റഗ്രൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഗോസ് തിയറം? ക്ലോസ്ഡ് ഇന്റഗ്രൽ സാധനം പഠിക്കുന്നില്ല. ഇ ഡോട്ട് ഡി എ ഈസ് വൺ ബൈ എപ്സിലോൺ സീറോ ടൈംസ് ചാർജ് എൻക്ലോസ്ഡ്. ഓക്കെ, ക്ലിയർ ആണോ? വി ആർ കൺസിഡറിങ് പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ്. നമ്മൾ അതിൻ്റെ പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് മാത്രമാണ് കൺസിഡർ ചെയ്തത്. ദെർഫോർ ഇ ആൻഡ് ഡി എ ആർ പാരലൽ ഫോർ സൈഡ് ഓഫ് ഏരിയ എ. ഇ ആൻഡ് ഡി എ ആർ പെർപെൻഡിക്കുലർ ഫോർ വെർട്ടിക്കൽ സൈഡ്സ്. നമ്മൾ ആ വെർട്ടിക്കൽ സൈഡ്സ് എടുക്കുകയാണെന്ന് വിചാരിക്കുക, തിക്നെസ് എപ്സിലോൺ ഉള്ളത്. ആ സൈഡ് എടുക്കുകയാണെങ്കിൽ ഈ മുകളിലേക്ക് വരച്ചിരിക്കുന്ന ഇലക്ട്രിക് ഫീൽഡും ഇവിടുത്തെ ഏരിയയുടെ നോർമൽ എന്ന് പറഞ്ഞാൽ പുറത്തേക്കാണ് വരിക, ഇവിടുത്തെ ഏരിയയുടെ നോർമൽ എന്ന് പറഞ്ഞാൽ പുറത്തേക്കാണ് വരിക. ഇതും ഇതും പെർപെൻഡിക്കുലർ ആയിരിക്കും. അതേസമയം ഈ ടോപ്പ് ഏരിയ, ഏ ഏരിയയുള്ള മുകൾ വശവും അതേപോലെ ഇതിൻ്റെ താഴെ ഒരു സൈഡുണ്ട്, അത് രണ്ടും എടുത്താൽ അതിൻ്റെ നോർമലും മുകളിലേക്കാണ്, ഇതിൻ്റെ നോർമലും മുകളിലേക്കാണ്, ഇലക്ട്രിക് ഫീൽഡ് മുകളിലേക്കാണ്. അപ്പോൾ തമ്മിൽ പാരലൽ ആവുന്ന സമയത്ത് ഡോട്ട് പ്രൊഡക്റ്റ് എത്രയാവും? ഡോട്ട് പ്രൊഡക്റ്റ് എത്രയാവും? ഡോട്ട് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കോസ് ആണ്, കോസ് സീറോ വൺ ആണ്. അപ്പോൾ പാരലൽ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം, ഇന്റഗ്രൽ ഇ പെർപെൻഡിക്കുലർ എബവ് ഡി എ, ഇ പെർപെൻഡിക്കുലർ എബവ് ഡി എ. ഇവിടെ ഈ ഏരിയയുടെ നേരെ താഴെ വശത്തുള്ള നോർമൽ യൂണിറ്റ് വെക്റ്റർ എടുത്തു കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റ് സൈഡിലാണ് വരിക, ഇങ്ങോട്ടാണ് വരിക. ബോട്ടം സൈഡിലുള്ള ഏരിയ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ താഴത്തേക്കാണ് വരിക. അപ്പോൾ ഇലക്ട്രിക് ഫീൽഡും എന്നും തമ്മിൽ ആൻറ്റി പാരലൽ ആവും. ദെർഫോർ യു ഹാവ് എ മൈനസ് ഇൻ്റഗ്രൽ ഈ പെർപെൻഡിക്കുലർ ബിലോ ഡി എ. ബാക്കി രണ്ട് ഈ ബാക്കി രണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ നാല് സൈഡ് ഉണ്ടാവും, ഈ വെർട്ടിക്കലായിട്ടുള്ള നാല് സൈഡുണ്ട്. ഈ നാല് സൈഡിൻ്റെയും ഏരിയയുടെ ഡയറക്ഷനും ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഡയറക്ഷനും പെർപെൻഡിക്കുലർ ആയതുകൊണ്ട് കോസ് 90 സീറോ ആവും, അതെല്ലാം പോകും. ആകെ രണ്ട് സൈഡേ കോൺട്രിബ്യൂട്ട് ചെയ്യുള്ളൂ, ഈ മുകൾ സൈഡിലെ ഏരിയ മുകളിലേക്ക്, ഇലക്ട്രിക് ഫീൽഡ് മുകളിലേക്ക്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് താഴെ വശത്ത് ഏരിയ താഴത്തേക്കും ഇലക്ട്രിക് ഫീൽഡ് മുകളിലേക്ക്. അപ്പോൾ അത് നെഗറ്റീവ്. ഓക്കെ, ഇസ് ഈക്വൽ ടു വൺ ബൈ എപ്സിലോൺ സീറോയിൻ്റെ എത്ര ചാർജ് ഉണ്ട് മൊത്തം? സിഗ്മയാണ് ചാർജ് ഡെൻസിറ്റി, സിഗ്മയാണ് ചാർജ് ഡെൻസിറ്റി, ഏരിയ എ ആണ്. ദെർഫോർ ഇ പെർപെൻഡിക്കുലർ എബവ് ഇന്റഗ്രൽ ഡി എ എന്ന് പറഞ്ഞാൽ എ ആണ്, മൈനസ് ഇ പെർപെൻഡിക്കുലർ ബിലോ ഇന്റഗ്രൽ ഡി എ എന്ന് പറഞ്ഞാൽ വീണ്ടും എ ആണ്, ഇസ് ഈക്വൽ ടു വൺ ബൈ എപ്സിലോൺ സീറോ ഇൻറ്റു സിഗ്മ എ. വെട്ടിപ്പോ എല്ലാത്തിലും. ദെർഫോർ വിൽ ഗെറ്റ് ഇറ്റ് ആസ് ഇ പെർപെൻഡിക്കുലർ എബവ് മൈനസ് ഇ പെർപെൻഡിക്കുലർ ബിലോ ഈസ് സിഗ്മ ബൈ എപ്സിലോൺ സീറോ. സോ വെൻ വി ക്രോസ് എ ബൗണ്ടറി
having charge density sigma. The perpendicular component of electric field, perpendicular component of electric field, suffer a discontinuity of Fresnel discontinuity sigma by epsilon zero. If we are crossing a boundary which contains no charges, if we are crossing a boundary which contains no charges, then the perpendicular component of electric field will be continuous. Perpendicular component of electric field will be continuous. That means E perpendicular above equal to E perpendicular below. E perpendicular above equal to E perpendicular below. Clear? Hello? Is it clear? നിങ്ങൾ ക്രോസ് ചെയ്യുന്ന ചാർജ് ഡെൻസിറ്റി ഇല്ലാത്തൊരു ബൗണ്ടറി ആണെങ്കിൽ നിങ്ങളുടെ പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് കണ്ടിന്യൂസ് ആയിരിക്കും. ഇഫ് യു ആർ ക്രോസിങ് എ ബൗണ്ടറി ഓഫ് ചാർജ് ഡെൻസിറ്റി സിഗ്മ, യുവർ പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് വിൽ ബി ഡിസ്കണ്ടിന്യൂസ്. ഡിസ്കണ്ടിന്യൂസ് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം ഞാൻ. ഇഫ് യു ഹാവ് ആൻ ഇൻഫിനിറ്റ് ഷീറ്റ് ഓഫ് ചാർജ്, ഇഫ് യു ഹാവ് ആൻ ഇൻഫിനിറ്റ് ഷീറ്റ് ഓഫ് ചാർജ്, പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇൻഫിനിറ്റ് ഷീറ്റ് ഓഫ് ചാർജ്, പോസിറ്റീവ് ചാർജ് ഫുള്ളായിട്ട് കൊടുത്തു ഈ ഷീറ്റിൽ, പോസിറ്റീവ് ചാർജ് ഫുള്ളായിട്ട് കൊടുത്തു ഈ ഷീറ്റിൽ, സിഗ്മയാണ് ചാർജ് ഡെൻസിറ്റി എങ്കിൽ ഇവിടെ ഒരു പോയിന്റ് കൺസിഡർ ചെയ്തു പി. ഈ പോയിന്റിൽ ഇലക്ട്രിക് ഫീൽഡ് എത്ര വരിക? വാട്ട് ഈസ് ദ ഇലക്ട്രിക് ഫീൽഡ് അറ്റ് എ പോയിന്റ് ഡ്യൂ ടു ആൻ ഇൻഫിനിറ്റ് ഷീറ്റ് ഓഫ് ചാർജ്? അല്ലാടോ, ഇൻഫിനിറ്റ് ഷീറ്റ് ഓഫ് ചാർജിൻ്റെ ഇലക്ട്രിക് ഫീൽഡ് നിങ്ങളിപ്പോൾ പ്രോബ്ലം ചെയ്തതെന്നല്ലേ പറഞ്ഞു, അതിലുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണല്ലോ. ഹലോ, സിഗ്മ ബൈ ടു എപ്സിലോൺ സീറോ. എങ്ങോട്ടാണ് അതിൻ്റെ ഡയറക്ഷൻ വരിക? ഇങ്ങോട്ട് അല്ലേ. പോസിറ്റീവ് ചാർജ് ആകുമ്പോൾ റേഡിയലി ഔട്ട് വേർഡ്. അടുത്തതോ, ഇവിടെ സിഗ്മ ബൈ ടു എപ്സിലോൺ സീറോ, പക്ഷെ ഡയറക്ഷൻ എങ്ങോട്ടായിരിക്കും? ക്ലിയർ? അപ്പം നിങ്ങൾ ഈ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക് പോകുമ്പോൾ ഉള്ള ഡിഫറൻസ് കാണുകയാണെങ്കിൽ, ഈ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക് പോകുമ്പോൾ ഉള്ള ഡിഫറൻസ് കാണുകയാണെങ്കിൽ ഡെൽറ്റ ഇ എന്ന് പറയുന്നത് എത്ര വരിക? ഇ വൺ മൈനസ് ഇ ടു എന്ന് പറഞ്ഞാൽ സിഗ്മ ബൈ ടു എപ്സിലോൺ സീറോ മൈനസ് മൈനസ് സിഗ്മ ബൈ ടു എപ്സിലോൺ സീറോ. ആൻസർ എത്ര വരും? എന്തുകൊണ്ടാണ് രണ്ടാമത്തെ ടൈം മൈനസ് എടുത്ത്? ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഇവിടെ ഡിസ്റ്റൻസിൻ്റെ ഡിപ്പെൻഡൻസ് ഇല്ല കേട്ടോ, ഡിസ്റ്റൻസിൻ്റെ ഡിപ്പെൻഡൻസ് ഇല്ല. ഇവിടെ പോയിന്റ് എടുത്താലും ഇവിടെ പോയിന്റ് എടുത്താലും ഈ സർഫസിനോട് ചേർന്നൊരു പോയിന്റ് എടുത്താലും ഒക്കെ സിഗ്മ ബൈ ടു എപ്സിലോൺ സീറോ ആണ് ഫീൽഡ്. അതുപോലെ ഈ ഷീറ്റിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഏത് പോയിന്റിൽ എടുത്താലും സിഗ്മ ബൈ ടു എപ്സിലോൺ സീറോ ആണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ക്രോസ് ചെയ്യുന്ന സമയത്ത് എത്ര ഡിഫറൻസ് വന്നു എന്നറിയാൻ റൈറ്റ് സൈഡിലുള്ള വാല്യൂ മൈനസ് ലെഫ്റ്റ് സൈഡിലുള്ള വാല്യൂ ചെയ്യും. അപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയതുകൊണ്ട് ഒരു മൈനസ് എക്സ്ട്രാ വരും. സോ ദാറ്റ് ബിക്കംസ് സിഗ്മ ബൈ എപ്സിലോൺ സീറോ. സിഗ്മ ബൈ ടു എപ്സിലോൺ സീറോ മൈനസ് മൈനസ് സിഗ്മ ബൈ ടു എപ്സിലോൺ സീറോ. ആൻസർ ഈസ് സിഗ്മ ബൈ എപ്സിലോൺ സീറോ. അപ്പോൾ സിഗ്മ ചാർജ് ഡെൻസിറ്റി ഉള്ള ഷീറ്റ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ദർ ഈസ് എ ഡിസ്കണ്ടിന്യൂറ്റി ഫോർ പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ്. സോ വെൻ ആർ യു ഹാവ് എ സർഫസ് ഹാവിങ് എ ചാർജ് ഡെൻസിറ്റി സിഗ്മ, the perpendicular component of electric field suffers a discontinuity of sigma by epsilon zero. Now what about the parallel component? Now consider the tangential component. Parallel component or tangential component, a surface in a tangential aayittulla component. അതെന്താ അവര് അതിനെന്ത് ചെയ്യുക? നിങ്ങൾ വീണ്ടും ആ ഷീറ്റ് എടുക്കുക. ഷീറ്റ് എടുക്കുക, സിഗ്മയാണ് ചാർജ് ഡെൻസിറ്റി. ഇൻസ്റ്റെഡ് ഓഫ് കൺസിഡറിങ് എ ബോക്സ്, നൗ യു കൺസിഡർ എ റെക്ടാംഗുലർ ലൂപ്പ്. റെക്ടാംഗുലർ ലൂപ്പ്, അഗെയിൻ ദ തിക്നെസ് ഈസ് എപ്സിലോൺ, ലെങ്ത് ഓഫ് ദ ലൂപ്പ് ഈസ് എൽ.
length of the loop is L. ഈ ലൂപ്പിൻ്റെ പകുതി എവിടെയാണ്? ഈ ലൂപ്പിൻ്റെ പകുതി വശം എവിടെയാണ്? താഴെ. ഒരു ഹാഫ് മുകളിലും അത്രയും തന്നെ തിക്നെസ് താഴെയുണ്ട്. അത്രയും തന്നെ തിക്നെസ് താഴെയുണ്ട്. ഇസ് ഇറ്റ് ക്ലിയർ? ഇനി നമ്മൾ കാണുന്നത് ഈ പാരലൽ എബവ്, ഈ പാരലൽ ബിലോ. ഡയറക്ഷൻസ് മുകളിലും താഴെയുള്ള പാരലൽ കമ്പോണൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഷുവറായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു പോവാം. നൗ കൺസിഡർ ദിസ്. വി ഹാവ് ഫോർ ഇലക്ട്രോസ്റ്റാറ്റിക് ഫീൽഡ് ഡെൽ ക്രോസ് ഇ ഈക്വൽ ടു സീറോ. സോ സർഫസ് ഇൻ്റഗ്രൽ ഡെൽ ക്രോസ് ഇ ഡോട്ട് ഡി എ ഇസ് ഈക്വൽ ടു ക്ലോസ്ഡ് ലൈൻ ഇൻ്റഗ്രൽ ഇ ഡോട്ട് ഡി ആർ സ്റ്റോക്സ് സീറോ. ഇത് സീറോ ആയിരിക്കും, കാരണം ഡെൽ ക്രോസ് ഇ സീറോ ആണ്. ക്ലോസ്ഡ് ലൈൻ ഇൻ്റഗ്രൽ ഇ ഡോട്ട് ഡി ആർ ഈ ലൈനിലൂടെ എടുക്കുന്ന സമയത്ത് ഈ എൽ ലെങ്ത് ഉള്ള ലൈനിന് പാരലിലാണ് ആര്? ഈ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇ ഡോട്ട് ഡി ആർ അവിടെ വൺ ആവാം, മൈനസ് വൺ ആവാം. മുകളിൽ ഇത് ഇങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ താഴെ എത്തുമ്പോൾ ഈ ലൂപ്പ് ഇങ്ങോട്ടാണ് മൂവ് ചെയ്യുക. ലൂപ്പിന് നമ്മളൊരു ഡയറക്ഷൻ കൊടുക്കുമല്ലോ, ഇങ്ങനെയാണ് ലൂപ്പിലൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതെങ്കിൽ മുകൾ ഭാഗത്ത് ഇലക്ട്രിക് ഫീൽഡും എല്ലും പാരലാണ്, താഴെ ഭാഗത്തത് ആൻറ്റി പാരലാണ്. അപ്പോൾ നമുക്ക് ക്ലോസ്ഡ് ഇൻ്റഗ്രൽ എന്നുള്ള ഈ ക്ലോസ്ഡ് ഇൻ്റഗ്രൽ ഇ ഡോട്ട് ഡി ആറിനെ എന്തെഴുതാം? മുകൾ ഭാഗത്ത് ഇയും ഡി ആറും പാരലാണ്, താഴെ ഭാഗത്ത് ഇയും ഡി ആറും ആൻറ്റി പാരലാണ്. അപ്പോൾ ഈ ഡോട്ട് ഡി ആർ പോയിട്ട് ഇ ഡി ആർ കോസ് സീറോയും ഇ ഡി ആർ കോസ് വൺ എയ്റ്റിയും വരും. കോസ് വൺ എയ്റ്റി മൈനസ് വൺ ആണ്. എന്നാൽ ഈ പെർപെൻഡിക്കുലർ ഭാഗത്തോ അവിടെ തീറ്റ 90 വരും, കാരണം ഈ ഫീൽഡ് പാരലാണ്, ഈ ലെങ്ത് പെർപെൻഡിക്കുലർ, ഡോട്ട് പ്രൊഡക്റ്റ് 90, കോസ് 90 വരും, സീറോ. സോ ദിസ് ഈസ്, ഇത് എന്തെഴുതുമ്പോഴാണ്? ഈ പാരലൽ എന്ന് എഴുതുമ്പോൾ കേട്ടോ. ഈ പാരലൽ എബവ് ആണെങ്കിൽ തീറ്റ സീറോയും ഈ പാരലൽ ബിലോ ആണെങ്കിൽ തീറ്റ 180. സോ ഈ പാരലൽ എബവ് പുറത്തെടുക്കാം, ഇൻ്റഗ്രൽ ഡി ആർ എന്ന് പറയുന്നത് എല്ലാം മൈനസ്, ഈ പാരലൽ ബിലോ പുറത്തെടുക്കുക, ഇൻ്റഗ്രൽ ഡി ആർ എന്ന് പറയുന്ന എല്ലാണ് ഈക്വൽ ടു സീറോ. എല്ല് വെട്ടിപ്പോയാൽ ബാക്കി എന്താ കിട്ടുക? ഈ പാരലൽ എബവ് മൈനസ് ഈ പാരലൽ ബിലോ ഈക്വൽ ടു സീറോ. നമുക്ക് എന്തെഴുതാം? ടാൻജൻഷ്യൽ കമ്പോണൻ്റ് ഓഫ്, ടാൻജൻഷ്യൽ കമ്പോണൻ്റ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ഈസ് കണ്ടിന്യൂസ്. നിങ്ങൾ ചാർജ് ഉള്ള ബൗണ്ടറി ക്രോസ് ചെയ്യുകയാണെങ്കിലും ടാൻജൻഷ്യൽ കമ്പോണൻ്റ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് കണ്ടിന്യൂസ് ആയിരിക്കും. ഓക്കെ, ചാർജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്യില്ല. സോ വി ക്യാൻ, നമുക്ക് രണ്ട് ഇക്വേഷനായേ, ഒന്ന് ഈ പെർപെൻഡിക്കുലർ എബവ് മൈനസ് ഈ പെർപെൻഡിക്കുലർ ബിലോ, ദാറ്റ് ഈസ് സിഗ്മ ബൈ എപ്സിലോൺ സീറോ. രണ്ടെണ്ണം, രണ്ടാമത്തേത് ഈ പാരലൽ എബവ് മൈനസ് ഈ പാരലൽ ബിലോ സീറോ. ഇത് രണ്ടും കൂടെ ഒറ്റ അടിക്കുക ഇങ്ങനെ എഴുതും നമ്മൾ. ഇത് രണ്ടും കൂടെ ഒറ്റ ഇക്വേഷനായിട്ട് അങ്ങനെ എഴുതും. യു ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് വെക്റ്റർ ഇ എബവ് മൈനസ് വെക്റ്റർ ഇ ബിലോ ഇസ് ഈക്വൽ ടു സിഗ്മ ബൈ എപ്സിലോൺ സീറോ ഇൻറ്റു where n cap is unit vector perpendicular to surface. അപ്പോൾ എന്തെഴുതാം എനിക്ക്? ഈ ഇ എന്നുള്ള വെക്റ്റർ ഇനെ നിങ്ങൾക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. എങ്ങനെ എഴുതാം? ഈ പെർപെൻഡിക്കുലർ അലോങ് എൻ ക്യാപ് പ്ലസ് ഈ പാരലൽ അലോങ് കെ ക്യാപ് എബവ് മൈനസ് ഈ പെർപെൻഡിക്കുലർ എൻ ക്യാപ്പും ഈ പാരലൽ കെ ക്യാപ്പും.
is equal to sigma by epsilon 0 n cap. രണ്ട് സൈഡിൽ n ക്യാപ്പിന്റെ കോഎഫിഷ്യന്റ് ഇക്വേറ്റ് ചെയ്താൽ എന്ത് കിട്ടും? n ക്യാപ്പിന്റെ കോഎഫിഷ്യന്റ് ഇക്വേറ്റ് ചെയ്താൽ ആദ്യത്തെ ഇക്വേഷൻ കിട്ടും. രണ്ട് സൈഡിലും കെ ക്യാപ്പിന്റെ കോഎഫിഷ്യന്റ് ഇക്വേറ്റ് ചെയ്താൽ രണ്ടാമത്തെ ഇക്വേഷൻ. ഇപ്പൊ രണ്ടിനെയും കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ എഴുതാം. ദിസ് ഈസ് ദ ഇലക്ട്രോസ്റ്റാറ്റിക് ബൗണ്ടറി കണ്ടീഷൻ വെൻ യു ക്രോസ് എ ബൗണ്ടറി ഓഫ് ചാർജ് ഡെൻസിറ്റി. ഈ വെക്റ്റർ ഇ എബവ് മൈനസ് വെക്റ്റർ ഇ ബിലോ ഈക്വൽ ടു സിഗ്മ ബൈ എപ്സിലോൺ സീറോ ഇൻടു എൻ ക്യാപ്പ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് എടുത്താൽ ഡിസ്കണ്ടിന്യൂറ്റി, പാരലൽ കമ്പോണൻ്റ് ഈസ് കണ്ടിന്യൂസ്. ക്ലിയർ ആണോ? Now you have an expression v is equal to minus integral e dot d. Okay, suppose we are considering this surface again, charge density sigma, and you have two points, one below and one above. We are moving from A to B. ഓക്കെ, കാരണം മുകളിലാണ് അത് സോളിഡ് ലൈൻ റെപ്രസെൻ്റ് ചെയ്യുന്നത്, കാരണം താഴെയാണ് അത് ഡോട്ടഡ് ലൈൻ റെപ്രസെൻ്റ് ചെയ്യുന്നത്. രണ്ട് പോയിന്റ് സർഫസിൻ്റെ അപ്പുറമൊപ്പ്. പൊട്ടൻഷ്യലിൻ്റെ ഇക്വേഷൻ ഇതാണ്. അപ്പോൾ എനിക്ക് വി എബവ് മൈനസ് വി ബിലോ എന്നുള്ളതിനെ എന്ത് എഴുതാം? മൈനസ് ഇൻ്റഗ്രൽ എ ടു ബി ഇ ഡോട്ട് ഡി എ. ഓക്കെ, if we make a and b very close together എന്ന് പറഞ്ഞാൽ സർഫസിന്റെ ജസ്റ്റ് എബവ് ജസ്റ്റ് ബിലോ, വളരെ ക്ലോസ് ആക്കി കഴിഞ്ഞാൽ ഈ ലെങ്ത് ഡി എൽ ടെൻസ് ടു സീറോ, ദെൻ വി എബവ് മൈനസ് വി ബിലോ ബിക്കംസ്. ഓക്കെ, ദാറ്റ് മീൻസ് V above equal to V below. So there is no discontinuity for potential. Across a surface charge. Clear? എനിക്ക് വേണമെങ്കിൽ ഒരു കാര്യം കൂടെ എഴുതാം. നിങ്ങൾ മുമ്പ് എഴുതിയിരുന്നു ഇ എബവ് മൈനസ് ഇ ബിലോ ഇസ് സിഗ്മ ബൈ എപ്സിലോൺ സീറോ എൻ ക്യാപ്പ് ആണെന്ന്. ഇ എബവിനെ എന്ത് എഴുതാം? മൈനസ് ഡെൽ വി എബവ് മൈനസ് മൈനസ് ഡെൽ വി ബിലോ, കാരണം ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഗ്രേഡിയന്റ് ഓഫ് പൊട്ടൻഷ്യൽ ആണ്. ഈക്വൽ ടു സിഗ്മ ബൈ എപ്സിലോൺ സീറോ എൻ ക്യാപ്പ്. ഈ മൈനസ് കൊണ്ട് മൊത്തം മൾട്ടിപ്ലൈ ചെയ്താൽ ഇറ്റ് ഈസ് ഡെൽ വി എബവ് മൈനസ് ഡെൽ വി ബിലോ ഇസ് ഈക്വൽ ടു മൈനസ് സിഗ്മ ബൈ എപ്സിലോൺ സീറോ എൻ ക്യാപ്. ഓക്കെ, മൾട്ടിപ്ലൈ വിത്ത് എൻ ക്യാപ്. ഡെൽ വി എബവ് ഡോട്ട് എൻ ക്യാപ് മൈനസ് ഡെൽ വി ബിലോ ഡോട്ട് എൻ ക്യാപ്. റൈറ്റ് ഹാൻഡ് സൈഡിൽ എൻ ക്യാപ് ഡോട്ട് എൻ ക്യാപ് വൺ ആവും. ഡെൽ വി ഡോട്ട് എൻ ക്യാപ് എന്ന് പറഞ്ഞാൽ ഡയറക്ഷണൽ ഡെറിവേറ്റീവ് ആണ്. ഞാൻ ഡയറക്ഷണൽ ഡെറിവേറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രേഡിയന്റ് പറയുന്ന സമയത്ത്. ഡെൽ വി ഇസ് ഗ്രേഡിയന്റ്, അതിന് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലുള്ള യൂണിറ്റ് വെക്ടറുമായിട്ട് ഡോട്ട് പ്രൊഡക്റ്റ് എടുത്താൽ യു വിൽ ഗെറ്റ് ഡയറക്ഷണൽ ഡെറിവേറ്റീവ് ഇൻ ദാറ്റ് ഡയറക്ഷൻ. ഡെൽ വി ഡോട്ട് എൻ ക്യാപ്പ് എന്ന് പറയുന്നത് ഡയറക്ഷണൽ ഡെറിവേറ്റീവ് ആണ്. അതിങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുക, ഡോ വി ബൈ ഡോ എൻ എബവ് മൈനസ് ഡോ വി ബൈ ഡോ എൻ ബിലോ ഈസ് ഈക്വൽ ടു മൈനസ് സിഗ്മ ബൈ. Where dou v by dou n is del v dot. So these are the different boundary conditions. So normal derivative of potential is discontinuous. Normal derivative of potential is discontinuous. Normal derivative of potential is actually field on. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത്, ഇഫ് യു ഹാവ് എ സർഫസ് ചാർജ്, ഇഫ് യു ക്രോസ് ദിസ് സർഫസ്,
just below the surface and just above the surface, the value of electric field will be different. What is the difference? That is answer sigma by epsilon 0. Just below the surface and just above the surface, potential will be the same. So potential is continuous when you cross a boundary of charge, and the field is discontinuous. Field is